ആ പള്ളിക്കൂടത്തിൽ അധ്യാപകനായിരിക്കുമ്പോൾ അന്ന് ഹൈസ്കൂൾ ക്ലാസ്സിൽ പഠിപ്പിച്ച കുട്ടികളൊക്കെ ലോക പ്രശസ്തരായി പോയി എന്നുള്ളത് യാതൊരു ഉളുപ്പുമില്ലാതെ ഞാനിപ്പോൾ നിങ്ങളോട് സമ്മതിക്കുകയാണ്. കാരണം ഞാൻ പഠിപ്പിച്ച ഒരു വിദ്യാർത്ഥിയാണ് മട്ടന്നൂർ ശങ്കരൻകുട്ടി എന്ന് പറയുന്ന പ്രസിദ്ധനായ ലോക പ്രശസ്തനായ താളവാദ്യ പെരുമാൾ എന്ന് ഇതുപോലൊരു വേദിയിൽ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? നേരായും അങ്ങനെ ഒരുപാട് പേരെ, സദനം ജ്യോതി എന്നെല്ലാം പറഞ്ഞ ഒരുപാട് ആളുകളെ അന്ന് ആ പള്ളിക്കൂടത്തിൽ പഠിപ്പിക്കുവാൻ ഇടയായി. ആ ഭാരതപ്പുഴയുടെ തീരത്തെ ആ ഒരു വർഷക്കാലത്തെ ജീവിതം ഒരുപാട് നല്ല അനുഭവങ്ങൾ സമ്മാനിച്ചതാണ്. കടുത്തുരുത്തിക്കാരനായ കെ സി ജേക്കബ് എന്ന് പറയുന്ന എൻ്റെ പാലാ കോളേജിലെ സ്നേഹിതൻ അവിടെയും സഹപ്രവർത്തകനായിട്ട് വന്ന് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ശനി ഞായർ ദിവസങ്ങളിൽ കാൽനടയായി പാലക്കാട് ജില്ലയുടെ എല്ലാ മുക്കിലും മൂലയിലും സഞ്ചരിച്ച അനുഭവങ്ങൾ മനസ്സിലുണ്ട്. ഒളപ്പമണ്ണ എന്ന് പറയുന്ന പ്രസിദ്ധനായ കവിയുടെ മുൻപിൽ ചെന്ന് വിടുന്ന് ചുണ്ണാമ്പുത്തറയിലെ ഹരിശ്രീ എന്ന് പറയുന്ന ഈർച്ചമില്ലിൽ ചെന്ന് ഒളപ്പമണ്ണയെ കാണുന്നു, എഴുതിയ കവിതകൾ കാണിക്കുന്നു, തിരുത്തി വാങ്ങിക്കുന്നു. അങ്ങനെ പ്രത്യേകമായ ഗുരുശിഷ്യ ബന്ധം അന്ന് സ്ഥാപിച്ചത് ഞാനിപ്പോൾ സന്തോഷത്തോടെ ഓർമ്മിക്കുകയാണ്. ആ ഒറ്റപ്പാലത്ത് ഒരു കൊല്ലത്തെ പഠിപ്പിക്കൽ കഴിഞ്ഞ് മടങ്ങിപ്പോരാൻ നേരത്ത് സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനായ കുമാരേട്ടൻ സദനകുമാരൻ പറഞ്ഞു, 10 പൈസ പോലും തരാതെ BEd കഴിഞ്ഞ് വന്നാൽ ഈ പള്ളിക്കൂടത്തിൽ നിങ്ങൾക്ക് നിയമനം തരാം, കഴിയുന്നതും വേഗം BEd പാസ്സായി മടങ്ങി വരിക. അങ്ങനെ പറഞ്ഞതനുസരിച്ചാണ് കെട്ടും കിടക്കയും എടുത്ത് ആ പത്തിരിപ്പാല എന്ന് പറയുന്ന പാലക്കാടൻ ഗ്രാമത്തോട് വിട പറഞ്ഞ് വന്ന് തിരുവനന്തപുരത്തെ ഗവൺമെൻറ് ട്രെയിനിങ് കോളേജിൽ BEd വേണ്ടി ചേർന്നു. ആ കോളേജിലെ ഒരു വർഷത്തെ ജീവിതം, BEd എന്ന് പറയുന്നത് യാതൊരു തരത്തിലും നമ്മുടെ ഭൗതിക ജീവിതത്തിൻ്റെ അകവിധാനങ്ങളിലേക്ക് കടക്കുന്ന ഒന്നല്ല എന്നെനിക്ക് അന്നത്തെ ആ ഒരു വർഷത്തെ പഠിക്കൽ കൊണ്ട് മനസ്സിലായി. പിന്നീട് ഇപ്പോൾ BEd കോളേജിലൊക്കെ കുട്ടികളെ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുമ്പോൾ ഈ കാര്യം അവരോട് തുറന്നു പറയണം എന്ന് തോന്നിയിട്ടുണ്ട്. ആ BEd പഠിച്ച് പരീക്ഷ എഴുതുമ്പോൾ തിയറിക്കും അതുപോലെ തന്നെ പ്രാക്ടിക്കലിനും സെക്കൻഡ് ക്ലാസ് ഉണ്ടായിരുന്നു. ഞാനതിൻ്റെ റിസൾട്ട് വാങ്ങാൻ വേണ്ടിയിട്ട്, സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇതേവരെ യൂണിവേഴ്സിറ്റിയിലേക്ക് പോയിട്ടില്ല. യൂണിവേഴ്സിറ്റിയിൽ എവിടെയോ ആ സർട്ടിഫിക്കറ്റ് കിടക്കുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ തിരുവനന്തപുരം ഗവൺമെൻറ് ട്രെയിനിങ് കോളേജിൽ BEd പഠിച്ച് പരീക്ഷ എഴുതി അങ്ങനെ തിരുവനന്തപുരത്ത് താമസിക്കുന്ന സമയത്താണ് CPIMൻ്റെ 1-2 ബഹുമാന്യരായ നേതാക്കൾ ചോദിച്ചു, ദേശാഭിമാനിയിൽ പണിക്ക് വരാമോ? ശ്രീ CP നാരായണൻ അടക്കമുള്ളവർ, ഡോക്ടർ മാത്യു കുര്യൻ അടക്കമുള്ളവർ ചോദിച്ചു. EMS പുതിയ തലമുറയെ ആവശ്യപ്പെടുന്നു. വളരെ സന്തോഷത്തോടെ ഞാൻ പറഞ്ഞു, വരാം, ചെറിയ ശമ്പളമേ ഉണ്ടാവുള്ളൂ, മതി, അതെല്ലാം സഹിക്കുമോ? സഹിക്കാം. സന്തോഷത്തോടുകൂടി തിരുവനന്തപുരത്ത് ദേശാഭിമാനി പത്രത്തിൽ കെ മോഹനൻ്റെ അസിസ്റ്റൻ്റായി അന്ന് സിറ്റി ബ്യൂറോയിൽ ലേഖകനായി ചേർന്നു. ഒരു കൊല്ലക്കാലം അവിടെ ജീവിച്ചു. ആ തിരുവനന്തപുരത്ത് നിന്ന് പിന്നീട് എറണാകുളത്തേക്ക് വന്ന് പ്രൂഫിലാണ് ജീവിച്ചത്. അപ്പോൾ ഗോവിന്ദപിള്ള ആശ്വസിപ്പിക്കാൻ എന്ന മട്ടിൽ എന്നോട് പറഞ്ഞു, MA പാസ്സായ ഒരാൾ പ്രൂഫിലിരിക്കുന്നതിൽ നാണക്കേടൊന്നും കരുതേണ്ടതില്ല. അതിന് അദ്ദേഹം ഒരു കൃത്യമായ ഒരു വാചകം പറയുകയും ചെയ്തു, മലയാളത്തിലെ ഏറ്റവും പ്രമുഖനായ പ്രൂഫ് വായനക്കാരൻ 1-ാമത്തെ നിരൂപകനായ കുട്ടികൃഷ്ണ മാരാർ ആണെന്നറിയാമല്ലോ. മാതൃഭൂമിയുടെ പ്രൂഫിൻ്റെ തലവനായിട്ടുള്ള കുട്ടികൃഷ്ണ മാരാർ, അതുകൊണ്ട് നാണക്കേട് ഒന്നും തോന്നേണ്ടതില്ല. കൂട്ടത്തിൽ ഒന്നുകൂടി പറഞ്ഞു, മലയാളത്തിലെ ചുവന്ന ദശകത്തിലെ പോരാട്ട കവികളുടെ പ്രമുഖനായിട്ടുള്ള P ഭാസ്കരൻ ഇപ്പോൾ ചലച്ചിത്ര സംവിധായകനായിരിക്കുന്ന ഗാനരചയിതാവ്, അദ്ദേഹം ദേശാഭിമാനിയുടെ ആദ്യകാലത്തെ പ്രൂഫ് വായനക്കാരനായിരുന്നു. അതുകൊണ്ട് P ഭാസ്കരൻ്റെ വഴിയിലൂടെ തന്നെയാണ് താങ്കൾ വരുന്നത്. അതുകൊണ്ട് നന്നായി ജോലിയെടുക്കുക, സങ്കടമൊന്നും വേണ്ട. അധികം കഴിയുന്നതിന് മുൻപേ താങ്കളെ ഡെസ്കിലേക്ക് തന്നെ മാറ്റാം എന്നിങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഡെസ്കിലേക്ക് എന്നെ പ്രൊമോട്ട് ചെയ്തു എന്ന് തന്നെയല്ല, എറണാകുളത്ത് നിന്ന് ആലപ്പുഴ ലേഖകനായി എന്നെ മാറ്റുകയും ചെയ്തു. ആലപ്പുഴയിൽ പിന്നീട് 10 വർഷക്കാലം ദേശാഭിമാനിയുടെ ലേഖകനായി കുടുംബസഹിതം താമസിച്ച് വളരെ നല്ല പ്രവർത്തനം ആണ് നടത്തിയിരുന്നത് എന്ന് ഞാൻ പോന്നതിന് ശേഷം ആലപ്പുഴക്കാർ രാഷ്ട്രീയ പക്ഷഭേദങ്ങളില്ലാതെ അത് സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. 2 കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും തമ്മിൽ പരസ്പരം പോരടിക്കുന്ന കാലം, ആയുധമെടുത്ത് പോരടിക്കുന്ന കാലം, മാർക്സിസ്റ്റ് പാർട്ടിയും യൂത്ത് കോൺഗ്രസ്സുകാരും തമ്മിൽ ചോര ചൊരിഞ്ഞ് പോരടിക്കുന്ന കാലം,
ആ ഒരു കാലഘട്ടത്തിലാണ് ആലപ്പുഴയിൽ ദേശാഭിമാനി ലേഖകനായി ഞാൻ ചെല്ലുന്നത്. ആ രണ്ടുപേരുടെയും പാർട്ടി ആഫീസുകളിൽ തൻ്റെ ഇടത്തോടുകൂടി കടന്നു ചെല്ലുവാൻ ഏതൊരു സമയത്തും അവകാശവും സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ ആ കാലഘട്ടത്തിൽ. കോൺഗ്രസിൻ്റെ അന്നത്തെ ഡി സി സി പ്രസിഡൻ്റായിരുന്ന തച്ചടി പ്രഭാകരൻ വളരെ നല്ല സമീപനമായിരുന്നു എന്നോട് സ്വീകരിച്ചിരുന്നത്. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്ന എം ടി ചന്ദ്രസേനൻ അടക്കമുള്ള ആളുകൾ വളരെ നല്ല സമീപനമായിരുന്നു സ്വീകരിച്ചിരുന്നത്. മാതൃഭൂമിയുടെ എം എം വർഗീസ്, മലയാള മനോരമയുടെ അലക്സാണ്ടർ, കേരളകൗമുദിയുടെ കാർത്തികേയൻ, ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ കെ ജി കെ നായർ, കേരള ടൈംസിൻ്റെ ടി കെ കരുണാകരൻ, ആകാശവാണിയുടെ കെ എം ബി ഉണ്ണിത്താൻ, ജനയുഗത്തിൻ്റെ ടി വി ഹരിദാസ്, അങ്ങനെ എല്ലാ പത്രപ്രവർത്തകന്മാരുമായിട്ടും ഒരു കുടുംബം പോലെയുള്ള സൗഹൃദം പുലർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. ആ ജീവിതത്തിൻ്റെ നടുവിലേക്കാണ് അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന കൊടുവാൾ വളരെ പെട്ടെന്ന് വന്നു പതിച്ചത്. ഞാൻ ആലപ്പുഴയിൽ ചെന്ന് ഒരു കൊല്ലം കഴിയുന്നതിന് മുമ്പ് തന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഒരവസരത്തിൽ പിന്നീട് ഒന്നുമേ എഴുതാൻ നിവൃത്തിയില്ല, എഴുതുന്നതൊന്നും അച്ചടിക്കുവാനും നിവൃത്തിയില്ല. അപ്പോഴാണ് പി ഗോവിന്ദപിള്ള ഒരു ഉപായം പറഞ്ഞു തന്നു. വെറുതെ ചെല്ലും ചെലവും വാങ്ങിച്ചുകൊണ്ട് ലേഖകനായിട്ട് ആലപ്പുഴയിൽ താമസിക്കുകയല്ലേ, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യൂ, പുന്നപ്രവയലാർ സമരത്തിൽ പങ്കെടുത്ത് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികൾ, മരണപ്പെടാത്ത രക്തസാക്ഷികൾ, അവരെ അമ്പലപ്പുഴ ചേർത്തല താലൂക്കുകളിലെ ചൊരുമണൽ കുന്നുകൾക്കിടയിൽ ചെന്ന് സഞ്ചരിച്ച് അവരെ ഇൻ്റർവ്യൂ ചെയ്ത് അവരുടെ മുഴുവൻ അനുഭവ പാഠങ്ങൾ പത്രത്തിലേക്ക് തരിക. ഞാനത് ശിരസ വഹിച്ചു. അങ്ങനെ പുന്നപ്രവയലാർ സമരത്തിൽ പങ്കെടുക്കുന്ന രക്തസാക്ഷി, ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളായിട്ടുള്ള നൂറുകണക്കിന് ആളുകളെ, ആണും പെണ്ണുമായവരെ ഇൻ്റർവ്യൂ ചെയ്ത് അത് മുഴുവൻ ദിനപത്രത്തിലേക്ക് അച്ചടിച്ച് കുറേശ്ശെ കുറേശ്ശെ വരാൻ തുടങ്ങി. 10-32 അധ്യായമായപ്പോഴത്തേക്കും എറണാകുളത്തെ സെൻസർ, ഉണ്ണിത്താൻ എന്നൊരാളാണ് സെൻസറായിരിക്കുന്നത്, അദ്ദേഹം പറഞ്ഞു, ഈ അടിയന്തരാവസ്ഥയുടെ ഈ കാലഘട്ടത്തിൽ പുന്നപ്രവയലാർ സമരസേനാനികളെക്കുറിച്ചുള്ള വർത്തമാനങ്ങൾ, അവരുടെ വീരകഥകൾ ഇങ്ങനെ ഓരോന്നോരോന്നായി പ്രസിദ്ധീകരിക്കുന്നത് അതുപോലെ വീരരസത്തോടുകൂടി പുതിയ തലമുറയും പെരുമാറണമെന്ന് പരോക്ഷമായി ആഹ്വാനം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഏഴാച്ചേരി രാമേന്ദ്രൻ്റെ ഈ പരമ്പര ഒരു കാരണവശാലും പ്രസിദ്ധീകരിക്കാൻ പാടില്ല, അവിടെ വെച്ച് അത് നിർത്തി. പിന്നീട് അടിയന്തരാവസ്ഥയെല്ലാം കഴിഞ്ഞ് ഒരുപാട് കാലം കഴിഞ്ഞപ്പോൾ അത് മുഴുവൻ കുത്തിക്കെട്ടി ഒരു പുസ്തകമാക്കിയ പുസ്തകം ഉയരും ഞാൻ നാടാകെ എന്ന പേരിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടു. ആ പുസ്തകത്തിന് നല്ല പ്രചാരവും കിട്ടി. അടിയന്തരാവസ്ഥയുടെ ആ കറുത്ത നാളുകളിൽ ഒരുപാട് തരത്തിലുള്ള പീഡാനുഭവങ്ങൾ മറ്റുള്ള ആളുകൾക്കെല്ലാം ഉണ്ടായെങ്കിലും പത്രപ്രവർത്തകൻ എന്ന ഒരു പരിരക്ഷ, പടച്ചട്ടയുടെ ഉള്ളിൽ ഞാൻ സുരക്ഷിതനായിരുന്നു എന്നതാണ് സത്യം. സോമനാഥൻ, മണിയണ്ണാശി എന്ന് വിളിക്കുന്ന സോമനാഥൻ പിള്ള എന്ന് പറയുന്ന ആളുടെ വീടിൻ്റെ പകുതി, അതാണ് അന്ന് ദേശാഭിമാനി പത്രത്തിൻ്റെ പിന്നെ ലേഖകൻ്റെ ആപ്പീസും വീടുമായിരുന്നത്. അവിടെ താമസിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അടിയന്തരാവസ്ഥക്കാലത്ത് മാസത്തിൽ ഒരു തവണ നായനാർ ആ വീട്ടിൽ വരും. കൂട്ടത്തിൽ പുത്തലത്ത് നാരായണൻ, പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മെമ്പറായി പുത്തലത്ത് നാരായണനും ഉണ്ടാകും. ഞാനും ഭാര്യയും മാത്രം വീട്ടിൽ. ആ അവസരത്തിൽ പാർട്ടി ആപ്പീസിൽ നിന്ന്, ഡി സി ആപ്പീസിൽ നിന്ന് രാമനാഥൻ എന്ന് പറയുന്ന സ്നേഹിതനാണ് വിളിച്ചു പറയും, ദാ ഇന്ന് വിരുന്നുകാരുണ്ട് കേട്ടോ. വിരുന്നുകാരുണ്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മലയാളം നായനാരും പുത്തലത്തും വരുന്നു എന്നാണ്, കോട് ഭാഷയാണ്. അപ്പോൾ നല്ലതുപോലെ മീനൊക്കെ വറ്റിച്ചത്, വറുത്തത്, കുടംപുളിയിട്ട് വറുത്ത പിന്നെ കറി വെച്ചത്, അങ്ങനെയുള്ള പലതരത്തിലുള്ള മീൻ വിഭവങ്ങളും കഞ്ഞിയും ഒരുക്കണം എന്നാണ് പച്ച മലയാളം. അതെല്ലാം ഒരുക്കി തയ്യാറായിരിക്കുമ്പോൾ നായനാർ വളരെ രാത്രിയായിട്ട് പുത്തലത്തോടൊപ്പം വന്നു കയറും. നല്ലതുപോലെ ഭക്ഷണമെല്ലാം കഴിച്ച് കഞ്ഞിയും മീൻകറിയൊക്കെ കഴിക്കുമ്പോൾ നായനാർക്ക് മൂടാകും. ആ മൂടായിക്കഴിഞ്ഞാൽ പിന്നെ പാട്ടും ചിരിയും കളിയും ഒക്കെയാകും. അപ്പോൾ ശബ്ദം ഉയരുമ്പോൾ പുത്തലത്ത് വളരെ സ്നേഹത്തോടെ ഉപദേശിക്കും, താക്കീത് നൽകും, നായനാരെ ഒരുപാട് ശബ്ദം വേണ്ട, ദേ അപ്പുറത്ത് താമസിക്കുന്നത് തൊട്ടപ്പുറത്തെ വീട്, വിമോചന സമരകാലത്തെ കഥാപ്രസംഗകനായ മക്രോണി രാജൻ്റെ വീടാണ്, കോൺഗ്രസ്സുകാരനാണ്, ജന്മനാ കോൺഗ്രസ്സുകാരനാണ്, നമ്മൾ വീട്ടിൽ വന്നു പോകുന്ന വിവരം പറഞ്ഞാൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, പക്ഷേ ദേ ഇവനെ പിടിച്ചുകൊണ്ട് പോകും, എന്നെ ചൂണ്ടിക്കാണിച്ചു, പിന്നെ ശവമേ കിട്ടു. ഇപ്പോൾ ഭാര്യ വല്ലാതെ പേടിച്ചു വരണ്ട, ഇത് കേട്ട് നിൽക്കും. ആ അവസരത്തിൽ അങ്ങനെ നിൽക്കുമ്പോഴാണ് നായനാർ പിന്നെ പറയും, ഇവനെ പിടിക്കണം. മേശപ്പുറത്ത് കിടന്ന ഒരു മാസികയിടത്ത് നായനാർ ഉറക്കെ വായിക്കാൻ തുടങ്ങി, തല്ലിയാൽ ഞങ്ങൾ തിരിച്ചു തല്ലും, നിന്റെ തണ്ടല്ലെടുത്ത് പതാക കെട്ടും, ചെങ്കുടിച്ചോട്ടിൽ മരിച്ചു വീഴും വരെ ഇങ്കുല വിങ്കുല വേറ്റുപാടും,
തടവറ തട്ടി തകർത്തു വരൂ വരൂ ശിലകൾ പിളർക്കുന്ന തീനാളമേ. ഇത് ഞാൻ ആ കാലഘട്ടത്തിൽ എഴുതിയ ഒരു പോരാട്ടപ്പാട്ടാണ്. കർഷക തൊഴിലാളി എന്ന് പറയുന്ന മാസികയുടെ അവസാനത്തെ പേജിൽ എ വി കുമാരൻ എന്ന് പറയുന്ന പത്രാധിപർ ചുവന്ന മഷിയിൽ അച്ചടിച്ച പാട്ടാണ്. ആ പാട്ട് വളരെ വ്യാപകമായ പ്രചാരം കിട്ടി അടിയന്തരാവസ്ഥക്കാലത്ത് കേരളത്തിലൊട്ടാകെ. ഈ പാട്ട് ഉറക്കെ നായനാരെടുത്ത് വായിച്ച് കേൾപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്, നിന്നെ പിടിക്കും, ഈ ആഴ്ച പിടിക്കും, ഒരു സംശയവും വേണ്ട, കൊണ്ടുപോകും, പോലീസുകാർ ചതയ്ക്കും, ഇതെല്ലാം പറഞ്ഞ് അങ്ങനെ നായനാരുടെ വരവുകൾ. അങ്ങനെ വന്നു വന്ന് വന്ന് ഒരു തവണ നായനാർ പിളിക്കപ്പെടും പിടിക്കപ്പെടുമെന്ന ഘട്ടത്തിലായി രക്ഷപ്പെട്ട ഒരു സംഭവം. അന്ന് ആലപ്പുഴയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളുണ്ടായിരുന്ന താജുദ്ദീൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, കെ വൈ താജുദ്ദീൻ എന്ന് പറയുന്നയാൾ. 57 ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് MS ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഡെപ്യൂട്ടി സ്പീക്കറായിരുന്ന ഐഷാബായി എന്ന് പറയുന്ന കായംകുളത്തുകാരിയായ സഖാവിൻ്റെ സഹോദരനാണ് കെ വൈ താജുദ്ദീൻ. അദ്ദേഹം ക്രൈംബ്രാഞ്ചിൻ്റെ DYSP. ഞങ്ങളിൽ ചില ആളുകളോട് മനസ്സുകൊണ്ട് ചെറിയ ഒരു പക്ഷപാതവും സ്നേഹവും അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് ചില ആളുകളെ പിടിക്കാൻ പോകുന്നു എന്നുള്ളത് വളരെ പെട്ടെന്ന് അറിയുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം എന്നെ വിളിച്ച് സ്വകാര്യമായി പറയും, ഇന്ന ഇന്ന ആളുകളെ അവിടെ നിന്ന് മാറ്റിക്കൊള്ളണം, ഇന്ന് രാത്രിയിൽ സെർച്ച് ഉണ്ടാകും, അത് ഫോണിൽ കൂടെ പറയാൻ പാടില്ല, ഞാനത് പാർട്ടി ആഫീസിൽ നടന്നു ചെന്ന് കാൽനടയായി ചെന്ന് പറയണം, ആ രാത്രി അങ്ങനെ മാറ്റും. അങ്ങനെ ജാഗ്രതയായി കെ വൈ താജുദ്ദീൻ അന്ന് ചില ആളുകളെ രക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം തിരുവനന്തപുരത്ത് നിന്ന് നായനാർ വരുന്നു കാറിൽ. ആ DC ആഫീസിലെ കാർ ഓടിച്ചിരുന്നത് ഡ്രൈവർ ശിവൻ എന്ന് പറയുന്ന ഡ്രൈവർ. അങ്ങനെ ഓടിച്ച് വന്ന് തിരുവമ്പാടിയിൽ വന്ന് പാർട്ടി ആഫീസിലേക്ക് തിരിയുന്ന ആ വളവിലേക്ക് വരുമ്പോഴേ വളരെ പെട്ടെന്ന് 4-5 പോലീസുകാർ ചേർന്ന് കാറിനെ കൈ കാണിച്ചു, കാറ് നിർത്തി. പൂക്കിലെ പോലെ വിറയ്ക്കുകയാണ് ഡ്രൈവറായ ശിവൻ. എന്തു പറയണമെന്ന് അറിഞ്ഞുകൂടാ. ഒരാള് പുറകിലത്തെ സീറ്റിൽ കിടന്നുകൊണ്ട് മഫ്ലറുമെല്ലാം തലയിൽ ചുറ്റിക്കൊണ്ട് കൂർക്കം വലിച്ചുറങ്ങുകയാണ്, വളരെ ഉറക്കനെയുള്ള കൂർക്കം. ആർക്കും അറിയാമത് നായനാരാണ് എന്നുള്ളത്. വളരെ പെട്ടെന്ന് ഡ്രൈവറോട് ചോദിച്ചു, ആരാണോ ആ ഉറങ്ങുന്നത് അടിയൻ എന്ന് ചോദിച്ചു. ഉടനെ പറഞ്ഞു, അത് ഹാജിയാരാണേ എന്ന് പറഞ്ഞു. ഡ്രൈവറുടെ ഓർമ്മയിൽ നിന്ന് വളരെ പെട്ടെന്ന്, ഹാജിയാരാണേ, എവിടെ പോകുന്നു? വളപട്ടണത്തേക്ക് പോകുന്നു. എവിടെ പോയിട്ട് വരുന്നു? തിരുവനന്തപുരത്ത് പോയിരുന്നു. എന്തിനെ? തടിയുടെ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് പോയി. ആരുടെ അടുത്ത് പോയി? പോൾ പി മാണി സാറിൻ്റെ അടുത്ത് പോയതാണേ. അപ്പോൾ ഡ്രൈവറുടെ നാവിലെ സരസ്വതി പ്രസാദം കൊണ്ട് അങ്ങനെ ഒരു നുണ ഫിറ്റ് ചെയ്ത് കേൾപ്പിച്ചു. പോവോ, വേഗം പോവോ എന്ന് പറഞ്ഞ് അപ്പോൾ പോലീസുകാർ വിട്ടു, പോവുകയും ചെയ്ത് രക്ഷപ്പെട്ടു. പിറ്റേ ദിവസം കാലത്തെ 7 മണിയാകുമ്പോൾ കെ വൈ താജുദ്ദീൻ എന്നെ വിളിച്ചു പറഞ്ഞു, അല്ല, ഈ വളപട്ടണത്തെ ഹാജിയാരുടെ തടിക്കച്ചവടവും പോൾ പി മാണിയെ കണ്ടിട്ടുള്ള വരവും നിർത്താൻ പറയണം കേട്ടോ, ഞങ്ങൾ വിഡ്ഢികളല്ല എന്ന് പറഞ്ഞപ്പോഴാണ് വളരെ പെട്ടെന്ന് എനിക്ക് ഗുട്ടൻസ് മനസ്സിലായി. ആ പോലീസുകാർക്ക് നായനാരാണെന്നുള്ളത് വളരെ പെട്ടെന്ന് മനസ്സിലായി. അവർ രക്ഷപ്പെടുത്തിയതാണ്. അടിയന്തരാവസ്ഥയിലും ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരും ചില പോലീസുകാരും സർക്കാരിനെ അന്നത്തെ ഇടതുപക്ഷത്തിനെ അനുകൂലമായി ഉണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവാണ്. ഇതോട് ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം, അടിയന്തരാവസ്ഥക്കാലത്ത് ഇതേ വീട്ടിൽ തന്നെ താമസിക്കുമ്പോഴേ ഒരു ദിവസം കോട്ടയത്ത് നിന്ന് ദേശാഭിമാനി ലേഖകനായ KA പണിക്കർ ഒരു സ്വകാര്യം വിളിച്ചു പറഞ്ഞു, TK രാമകൃഷ്ണൻ, കേന്ദ്ര കമ്മിറ്റി മെമ്പറായ TK രാമകൃഷ്ണൻ വരുന്നു, ഒരു പ്രത്യേകമായ കാര്യത്തിനാണ് വരുന്നത്. അദ്ദേഹത്തിനെ ഇതേവരെ പിടികിട്ടാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ വസ്തുവകകൾ മുഴുവൻ ജപ്തി ചെയ്യാൻ തീരുമാനമായിട്ടുണ്ട്. അതുകൊണ്ട് അതിനു മുമ്പായിട്ട് വസ്തുവകകൾ മുഴുവൻ ഭാര്യയുടെ പേരിലേക്ക് കരണപ്പെടുത്തണം, മാറ്റണം. അതിനുവേണ്ടി രജിസ്റ്റർ ഓഫീസിൽ പോകാനാണ് വരുന്നത്, വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണം. TK രാമകൃഷ്ണനോട് വളരെ ബഹുമാനവും സ്നേഹവും ഉള്ള ഒരാളാണ് അന്ന് ആലപ്പുഴയിൽ രജിസ്ട്രാറായിരിക്കുന്നത്. TK രാമകൃഷ്ണൻ ഒരു കാലത്തെ ഒന്നും അറിയാത്ത ഭാവത്തിൽ വന്നു കയറി പുട്ടും കടലയും പഴവും ഒക്കെ കടിച്ചു, വർത്തമാനം പറഞ്ഞു, പുസ്തകങ്ങളൊക്കെ വായിച്ച്
പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും നേരത്തെ തീരുമാനിച്ചതനുസരിച്ച് എന്നെയും കൂട്ടി രജിസ്ട്രാറുടെ ആഫീസിലേക്ക് പോകുന്ന വഴിക്ക് പറഞ്ഞു, ആരെയും കണ്ടാൽ നിന്ന് വർത്തമാനം പറയരുത്, ഞാൻ ഒളിവിലാണ് എന്നുള്ള വിവരം ആർക്കൊന്നും അങ്ങനെ അറിഞ്ഞുകൂടാ, അങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കരുത്, അതുകൊണ്ട് കൂട്ടത്തിൽ പോരുക, ഒരു നിന്ന് വർത്തമാനം പറയാതിരിക്കുക, അത്രയും മതി എന്ന് പറഞ്ഞു ചെന്നു. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് രജിസ്ട്രേഷനൊക്കെ വളരെ കൃത്യമായി നടന്നു, എല്ലാം സാധിച്ചു, വളരെ സന്തോഷത്തോടുകൂടി വീട്ടിലേക്ക് തിരികെ പോന്നു. സന്ധ്യ മയങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. സന്ധ്യയ്ക്ക് നേരത്തെ ഭക്ഷണവും എല്ലാം കഴിച്ച് വാസു മുക്കിൽ കിടക്കുന്ന വാസുവിൻ്റെ സൈക്കിൾ റിക്ഷയിൽ ഞാനും ടി കെയും കൂടി കയറി ബോട്ട് ജെട്ടിയിലേക്കാണ് പോകുന്നത്. ബോട്ട് ജെട്ടിയിൽ കോട്ടയത്തെ ദേശാഭിമാനി ലേഖകൻ പണിക്കർ കാത്തു നിൽക്കുകയാണ്. ആ പോകുമ്പോൾ വാസുവിനോട് പറഞ്ഞു, കുറച്ച് വേഗം പോകണം, എവിടുന്ന് സമയമാകുന്നതിന് മുമ്പ് ബോട്ട് ജെട്ടിയിൽ ചെല്ലണം. ചെന്നു, കെ എ പണിക്കർ ഏറ്റുവാങ്ങി ടി കെയെ. എനിക്ക് സമാധാനമായി. എൻ്റെ കസ്റ്റഡിയിലെങ്ങാനും ഇരിക്കുമ്പോൾ ടി കെ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ എനിക്ക് കൂടി അതൊരു കുറ്റബോധമാകുമല്ലോ. സന്തോഷമായി. മടങ്ങി പോരുന്ന വഴിക്ക് അത്യാവശ്യം മദ്യവുമൊക്കെ കഴിക്കുന്ന വാസു എന്ന ആ സൈക്കിൾ റിക്ഷക്കാരൻ ചോദിച്ചു, അല്ല സാറിൻ്റെ അമ്മാവനാണ് ടി കെ എന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ ആകെ വളറിപ്പോയി. അതെങ്ങനെ വാസു? അല്ല, ടി കെ നമുക്കറിയാമല്ലോ, അത് അമ്മാവനാണെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. ഒരുപാട് സംഭവങ്ങൾ അടിയന്തരാവസ്ഥയുടെ ബാക്കി പത്രമായി മനസ്സിൽ അവശേഷിക്കുകയാണ്. ആലപ്പുഴ ലേഖകനായിരിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായിരുന്നുവല്ലോ ചാക്കോവധം, സുകുമാരക്കുറിപ്പിൻ്റെ തിരോത്ഥാനം, ഇതെല്ലാം റിപ്പോർട്ട് ചെയ്ത് പത്രലേഖകന്മാർക്കിടയിൽ എനിക്ക് പ്രത്യേകമായൊരു പദവി അന്ന് ഉണ്ടായിരുന്നു എന്നുള്ളത് മറച്ചു വെക്കുന്നില്ല. എസ് ദാമോദരൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ വീട്ടിൽ മകളുടെ കല്യാണത്തിന് പോയി സദ്യയെല്ലാം കഴിച്ച് അങ്ങനെ സന്തോഷമായിരിക്കുമ്പോഴാണ് ഒരാൾ വന്ന് ചെവിയിൽ പറഞ്ഞു, മാവേലിക്കര താലൂക്കിൽ തട്ടാരമ്പലത്തിനപ്പുറത്ത് ഒരു സ്ഥലത്തൊരു വയലിൽ ഒരു കാറ് കത്തി, ഒരു മൃതദേഹം അതിനകത്ത് കിടക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെ സുകുമാരക്കുറിപ്പിൻ്റെ മൃതദേഹമാണ് സംശയമുണ്ട് എന്ന് പറഞ്ഞു. അതുകൊണ്ട് വളരെ പെട്ടെന്ന് പോകണം. വളരെ പെട്ടെന്ന് ഫോട്ടോഗ്രാഫറായുള്ള ജോർജിനെയും വിളിച്ചുകൊണ്ട് മാവേലിക്കരയ്ക്ക് കുതിക്കുകയാണ് ചെയ്തത്. അവിടെ ചെന്ന് കത്തി കരിഞ്ഞു കിടക്കുന്ന കാറിൻ്റെ പടമെല്ലാം എടുത്തപ്പോഴത്തേക്കും ഡെഡ് ബോഡി അവിടുന്ന് മാറ്റിയിരുന്നു. ലോകത്തെ ഏറ്റവും കൂടുതൽ സിനിമകൾ സംവിധാനം ചെയ്ത ശശികുമാർ എന്ന് പറയുന്നയാൾ ആലപ്പുഴയിൽ തത്തമ്പള്ളിക്കാരനായിട്ടുള്ള ജോൺ എന്ന് പറയുന്ന കലാകാരനാണല്ലോ. ആ ജോണാണ് മദുരാശിയിൽ ചെന്ന് ശശികുമാർ എന്ന കള്ളപ്പേരിൽ പ്രമുഖനായ ചലച്ചിത്ര സംവിധായകനായത്. ജോണിൻ്റെ മൂത്ത സഹോദരൻ്റെ മകൻ ജോർജാണ് ഞങ്ങളുടെ ഫോട്ടോഗ്രാഫർ. ജോർജിനെയും കൂട്ടി അവിടെ ചെന്ന് പടമെല്ലാം എടുത്ത് തിരികെ വന്നു. അതെല്ലാം കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസത്തിനകമാണ് അറിയുന്നത് ചാക്കോ എന്ന് പറയുന്നയാളെയാണ് കാറിനകത്തിട്ട് കത്തിച്ചത്. ഈ സംഭവം ഉണ്ടായത് ഇതെല്ലാം അതിൻ്റെ പേരിൽ വളരെ വലിയ കോലാഹലം ജില്ലയാകെ സംസ്ഥാനമാകെ ഇങ്ങനെ കൊടുമ്പിരിക്കൊണ്ട് നിൽക്കുമ്പോഴേ ആ ഇടയ്ക്കാണ് ആലപ്പുഴയിൽ പുതിയൊരു നാടക സമിതിയും രൂപം കൊണ്ടു. കെ പി എ സിയുടെ മാതൃകയിൽ CPIM ഒരു നാടക സമിതി വേണം എന്ന് VS അച്യുതാനന്ദൻ സഖാ VS അടക്കമുള്ളവർ തീരുമാനിച്ച് പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ ഉദയകല എന്ന് പറയുന്ന നാടക സമിതി രൂപീകരിച്ചു. ആ നാടക സമിതിയുടെ ആദ്യത്തെ നാടകം NB ത്രിവിക്രമൻപിള്ള സംവിധാനം ചെയ്യുന്നു. ബേബിക്കുട്ടൻ, വക്കം ഷക്കീർ തുടങ്ങിയവർ അതിനകത്തെ പ്രധാന പങ്കാളികളാണ്. ഞാൻ പാട്ടെഴുതുന്നു. കുമരകൻ രാജപ്പൻ്റെ സംഗീതം പട്ടണക്കാട് പുരുഷോത്തമൻ പാടുന്നു. അതിൻ്റെ ഒന്നാം നിരയിൽ ഈ ഒരു നാടക സമിതിയാകാനുള്ള ഒരുക്കങ്ങളോടുകൂടി അന്ന് മുനിസിപ്പൽ ചെയർമാനായിരുന്ന VK സോമൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് വളരെ വലിയ ഒരു വിരിപന്തൽ കെട്ടി. ആ പന്തലിനകത്ത് നാടകത്തിൻ്റെ റിഹേഴ്സൽ നടക്കുന്നു. രാത്രി ഏകദേശം 1:30-2 മണിയാകുന്ന സമയം എല്ലാവർക്കും കുറേശ്ശെ ഉറക്കം വരുന്നത് കൊണ്ട് കട്ടൻ കാപ്പി കുടിക്കാൻ വേണ്ടിയിട്ട് ആ മറപുരിയുടെ പുറത്തേക്ക് മതിലിന്മേൽ ഇറങ്ങി ചില ആളുകൾ അങ്ങനെ വിശ്രമിച്ചിരിക്കുമ്പോഴേ അതിൻ്റെ തൊട്ടടുത്തുള്ള റോഡിലൂടെ ഇരുചക്രവാഹനത്തിൽ പാഞ്ഞ് രണ്ടുപേർ വന്ന് ഇയാൾക്കൂട്ടം കണ്ട് വളരെ പെട്ടെന്ന് സ്തംഭിച്ച് അവരവിടെ നിൽക്കുന്നു. അവർ പെട്ടെന്ന് ചോദിച്ചു, എന്താണ് ഇവിടെ ഈ ആൾക്കൂട്ടം? അപ്പോൾ ഡ്രൈവ് ചെയ്തിരുന്ന ഇയാൾ ചോദിച്ചു, അപ്പോൾ പറഞ്ഞു, ഇത് നാടകത്തിൻ്റെ റിഹേഴ്സൽ നടക്കുകയാണ്, ഒരു നാടക സമിതിയാണ്. അപ്പോഴാണ് വേറെ ഒരാളുടെ പേര് ചോദിച്ചു, ഒരു ഡ്രൈവറുടെ വീട് ചോദിച്ചു. ആ ഡ്രൈവറുടെ വീട് എവിടെയാണ്? അപ്പോഴാണ് പറഞ്ഞാൽ ഡ്രൈവറെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയല്ലോ, പിന്നെ കൊലപാതക സംഭവത്തിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയല്ലോ, രണ്ടു ദിവസമായല്ലോ. വളരെ പെട്ടെന്ന് വന്നതിനേക്കാൾ വേഗത്തിൽ ആ ഇരുചക്രവാഹനത്തിൽ വന്നവരപ്പം തന്നെ പാഞ്ഞു. ആ തിരക്കിനിടയിലും നോക്കിയപ്പോഴാണ് ആ മുഖം
തലയിൽ ഇങ്ങനെ മുണ്ടിട്ട് മൂടിയ മുഖം സുകുമാരക്കുറുപ്പിൻ്റേതായിരുന്നു എന്ന് വളരെ പെട്ടെന്ന് ഞങ്ങളിൽ ചില ആളുകൾ തിരിച്ചറിഞ്ഞു, ഞാനും തിരിച്ചറിഞ്ഞു. വളരെ വേഗം തന്നെ ആ വീട്ടിലെ ടെലിഫോൺ ഉപയോഗിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു, ദാ ഇങ്ങനെ സുകുമാരൻ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് പോലീസുകാർ ജാഗ്രതയായി പരതി സകല സ്ഥലത്തും നോക്കി. അപ്പോഴേക്കും എവിടെയാണ് സുകുമാരക്കുറിപ്പ് പോയത് എന്നറിഞ്ഞില്ല. ജീവിതത്തിൽ ആദ്യമായും അവസാനമായും സുകുമാരക്കുറുപ്പിനെ നേരിട്ട് മുഖാമുഖം കണ്ടുമുട്ടിയ സന്ദർഭം. ആ സുകുമാരക്കുറുപ്പ് പിന്നീട് സകലരെയും കബളിപ്പിച്ച് ഗൾഫ് രാജ്യത്ത് പോയെന്നും അങ്ങനെയില്ല, ഒരുപാട് മാന്ത്രിക കഥകളിലൂടെ അങ്ങനെ കഥാപുരുഷനായി വിരാജിക്കുമ്പോഴും ആ സംഭവത്തിൻ്റെ പ്രധാനപ്പെട്ട പല സംഭവങ്ങളും ഉപകഥകളും വളരെ കൃത്യമായി ചെറിയനാട് എന്ന സ്ഥലത്തു ചെന്ന് ശേഖരിച്ച് ദേശാഭിമാനി പത്രത്തിന് കൊടുക്കുവാൻ എനിക്കിടയായിട്ടുണ്ട്. പട്ടാളക്കാരനായിരുന്ന സുകുമാരക്കുറുപ്പ് നാട്ടിൽ വരുമ്പോഴേ ഇതുപോലെ തന്നെ ഒരു കൃത്രിമം കാണിച്ച് പനി വന്ന് മരിച്ചുപോയി എന്ന കള്ള റെക്കോർഡ് ഉണ്ടാക്കി പട്ടാളത്തിലേക്ക് കത്തയച്ചു. വിശ്വാസം വരാതെ പട്ടാളക്കാർ ചില ആളുകൾ അന്വേഷണത്തിന് വന്നപ്പോൾ തലയിൽ വളരെ വലിയ ചാണകക്കുട്ടയും ചുമന്നുകൊണ്ട് വളരെ മുഷിഞ്ഞ തോർത്തും കൊടുത്തുകൊണ്ട് പട്ടാളക്കാരുടെ മുൻപിലൂടെ വന്ന് വീട്ടിൻ്റെ പുറത്തേക്ക് രക്ഷപ്പെട്ടുപോയി സുകുമാരക്കുറുപ്പിൻ്റെ ആദ്യത്തെ ആൾമാറാട്ടം. അത് ദേശാഭിമാനി പത്രത്തിൽ മാത്രമാണെന്ന് പ്രസിദ്ധീകരിച്ചത്. ആ വളരെ വലിയ ഐന്ദ്രജാലികനായ സുകുമാരക്കുറുപ്പിൻ്റെ പിന്നാമ്പുറങ്ങൾ അടക്കം ഒരുപാട് സംഭവങ്ങൾ ആലപ്പുഴ ലേഖകനായിരിക്കുമ്പോൾ 10 വർഷക്കാലം കരിക്കൻവില്ല ദമ്പതികളുടെ കൂട്ടക്കൊലപാതകമടക്കം ഒരുപാട് സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ കേമനാണ് ഞാൻ എന്ന് നാട്ടുകാർ സമ്മതിക്കുന്നില്ല, ഞാനും സമ്മതിക്കുന്നില്ല. പത്രപ്രവർത്തകർക്കിടയിൽ കവി, കവികൾക്കിടയിൽ പത്രപ്രവർത്തകൻ. ആലപ്പുഴയിൽ നിന്ന് വീണ്ടും തിരിച്ച് എറണാകുളത്തേക്കും എറണാകുളത്ത് നിന്ന് വീണ്ടും തിരുവനന്തപുരത്തേക്കും അങ്ങനെ തിരുവനന്തപുരത്ത് വന്ന് ദീർഘകാലം പത്രപ്രവർത്തകനായിരുന്ന ജീവിതത്തിൻ്റെ ഉദ്യോഗത്തിൻ്റെ അവസാന കാലത്തെ 10 വർഷം ദേശാഭിമാനി വാരാന്ത പതിപ്പിൻ്റെ പത്രാധിപർ എന്ന ചുമതലയിൽ ഇരിക്കുമ്പോൾ വളരെ പ്രമുഖരായിട്ടുള്ള ചെറുപ്പക്കാർ പലരെയും വാരാന്ത പതിപ്പിൻ്റെ പങ്ക്തികളിലൂടെ എഴുത്തിലൂടെ വെളിച്ചം കാണിക്കുവാനുള്ള സൗഭാഗ്യം എനിക്കുണ്ടായി എന്നുള്ളത് ഞാൻ ഓർമ്മിക്കുകയാണ്. അങ്ങോട്ട് പോയപ്പോൾ കണ്ട നയനാരല്ല, സിംഹത്തെ പോലെ ഗർജിച്ചുകൊണ്ട് ഇവിടിച്ചറക്ക ഈ പന്നെ കവിയെ, കവിയാണ് ഇവൻ, കവിയല്ല ഇവൻ, ഒറ്റയൊരുത്തനാണ് വഴിതിരിച്ച് എന്നെ കവിത ചൊല്ലി സുഖിപ്പിക്കാൻ നോക്കുന്നു, പാട്ടുപാടി സുഖിപ്പിക്കാൻ നോക്കുമോ, ഇറങ്ങു കാറിൽ നിന്ന് സ്റ്റേറ്റ് കാറിൽ കയറി നടക്കാമെന്ന് വ്യാമോഹിച്ചോ, വായിൽ തോന്നിയ ചീത്ത മുഴുവൻ പറഞ്ഞ്. അപ്പോൾ അതിനിടയിൽ വാക്കി ടോക്കിയിൽ തെരുതെരെ പോലീസുകാരന്വേഷിക്കുകയാണ്, എവിടെ പോയി, എവിടെ പോയി മുഖ്യമന്ത്രി.